ഏവർക്കും ഡിജിറ്റൽ ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മളൊരു സൗണ്ട് ടെസ്റ്റ് നടത്താനാണ് പോകുന്നത്. നമ്മുടെ MI ബോക്സിന്റെയും അതുപോലെ തന്നെ HD ഓഡിയോ റഷും ഉപയോഗിച്ചിട്ട് 5.1 സറൗണ്ട് സൗണ്ട് നടത്താനാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇത്ര വൈകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കണ്ടന്റുകൾ ഡൗൺലോഡ് ചെയ്തിരുന്നു. വീഡിയോസ് ഡോൾബി അല്ലെങ്കിൽ എന്താ പറയുക DTS ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫയൽസ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഫയലുകളൊക്കെ നമുക്ക് ചിലതൊക്കെ കോപ്പിറൈറ്റ് കണ്ടന്റ് ഉള്ളതാണ്. നമുക്ക് യൂട്യൂബിൽ ഇടുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് എങ്ങനെ ചെയ്യാന്നതിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനും അല്ലെങ്കിൽ മറ്റതൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതിൽ എന്താ പറയാ സറൗണ്ട് അല്ലെങ്കിൽ ഡോൾബി DTS ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞ് ഈ ഒരു വീഡിയോ അവസാനിപ്പിച്ചാൽ മതിയോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ എങ്കിലും എനിക്ക് തോന്നി കുറച്ച് ഇത് കാണുന്നവർക്ക് അല്പമെങ്കിലും മനസ്സിലാവണം എന്താണ് ഈ ഒരു സറൗണ്ട് സൗണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ പ്രോലോജിക് സറൗണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഈ സറൗണ്ട് സൗണ്ട് എന്താണെന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു വിവരണം നമുക്ക് കേട്ട് നോക്കാം. കാരണം ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ കൂടുതൽ പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതൊരു ടെക്നിക്കൽ ആയിട്ടുള്ള വീഡിയോസ് ആണ്. നിങ്ങൾ തൊട്ടും തൊടാതെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഓക്കെ, അപ്പൊ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോലോജിക് സറൗണ്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രോലോജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ലെഫ്റ്റ് റൈറ്റ് നമ്മുടെ എല്ലാ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ അതുപോലുള്ള ഒരുപാട് ഡിവൈസുകൾ എന്തെങ്കിലും പ്ലേയേഴ്സ് ഒക്കെ കൂടുതലും ലെഫ്റ്റ് റൈറ്റ് ആണ് ഔട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ലെഫ്റ്റ് റൈറ്റ് നോർമൽ ആയിട്ടുള്ള ഔട്ടിൽ നിന്നും സ്പ്ലിറ്റ് ചെയ്ത് 5.1 സൗണ്ട് ആയിട്ട് കൊടുക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു പ്രോലോജിക് എന്ന് പറയുന്നത്. അപ്പൊ നോർമലായിട്ട് ഈ സ്റ്റീരിയോയിൽ നിന്നും ആദ്യം നേരെ FR ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിലേക്ക് എന്ത് കൊടുക്കുന്നു, ഈ സ്റ്റീരിയോയിൽ നേരിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഈ രണ്ട് സൗണ്ടിന് ഒരു കോമൺ ആയിട്ടുള്ള സൗണ്ടിനെ എടുത്തിട്ട് സെന്റർ ചാനലിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ലെഫ്റ്റ് റൈറ്റ് ചാനലിലും വോളിയം ഉണ്ടാവും, സൗണ്ട് വരും, സെന്റർ ചാനലിൽ സൗണ്ട് വന്നു. ഇനി സറൗണ്ടിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കോമൺ ആയിട്ട് അല്ലാതെ വരുന്ന, അതായത് ചില മ്യൂസിക്കുകൾ ലെഫ്റ്റിൽ മാത്രം വരും, ചില മ്യൂസിക്കുകൾ റൈറ്റിൽ മാത്രം വരും. ഇങ്ങനെയുള്ള മ്യൂസിക്കുകളെ മാത്രം എടുത്തിട്ട് സറൗണ്ടിലേക്ക് സെറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ പ്രോലോജിക്കിൽ വന്നത്. പിന്നെ അത് ഒന്നുകൂടി അതൊരു 4.1 മെത്തേഡായിരുന്നു ആദ്യം വന്നത്. പിന്നീട് സബിലേക്ക് എങ്ങനെ എടുത്തുന്ന ചോദ്യം ഉണ്ടാവും. അപ്പൊ സബിലേക്ക് FL FR നിന്ന്, അതായത് ലെഫ്റ്റ് റൈറ്റിൽ നിന്ന് തന്നെ കോമൺ ആയിട്ട് എടുത്തിട്ട് തന്നെ സബിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമ്മള് സറൗണ്ട് പ്രോലോജിക് 2 എന്നൊരു കൺസെപ്റ്റ് വന്നപ്പോൾ അത് സറൗണ്ടിൽ തന്നെ സ്റ്റീരിയോ വരാൻ തുടങ്ങി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ലെഫ്റ്റിൽ കോമൺ ആയിട്ട് വരുന്ന ചില സൗണ്ടുകളും അതുപോലെ റൈറ്റിൽ ചില സൗണ്ടുകൾ നമുക്ക് കേൾക്കുമ്പോൾ ലെഫ്റ്റിൽ മാത്രം ഉണ്ടാവും, ചിലത് റൈറ്റിൽ വരും, ചില മ്യൂസിക്കുകൾ. അങ്ങനെ വരുന്ന കോമൺ ആയിട്ട് വരുന്ന സൗണ്ടുകൾ അതേപോലെ സറൗണ്ട് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് ഒരു സറൗണ്ട് ഫീൽ ഉണ്ടാക്കുന്ന ഒരു മെത്തഡൊക്കെ ആയിരുന്നു ഈ ഒരു എന്താ പറയാ പ്രോലോജിക് 2 എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് എക്സാക്ട്ലി ഇങ്ങനെയല്ല, അതിൽ കുറച്ചുകൂടി എന്താ പറയാ എന്റെ ഫ്രീക്വൻസി ഇതൊക്കെ വ്യത്യാസങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. പക്ഷെ നമ്മൾ സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് 5.1 ഡോൾബി DTS ഇതിന്റെയൊക്കെ സറൗണ്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ 5 ചാനലില് സറൗണ്ട് റെക്കോർഡിങ്, അതുപോലെ തന്നെ ഒരു ചാനലിൽ സബായിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ 5.1 ആയിട്ട് തന്നെ ഇതിന്റെ റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ ബാക്ക് സൈഡിൽ നിന്ന് ഒരു വാഹനം പാസ് ചെയ്ത് പോവുകയാണെന്ന് കരുതുക. അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ബാക്ക് സൈഡിൽ സ്പീക്കറിലായിട്ട് സൗണ്ട് വന്നിട്ട് പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വന്ന് അങ്ങനെ സെന്ററിലേക്ക് പോകുന്ന ഒരു മെത്തേഡാണ് അതിനകത്ത് റെക്കോർഡിംഗിൽ തന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെൻട്രൽ ചാനൽ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുന്നതൊക്കെ സെൻട്രൽ ചാനൽ മാത്രമേ വോയിസ് വരുള്ളൂ. പിന്നെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നതാണെങ്കിൽ സൈഡിൽ നിന്നുള്ള വോയിസ്, അങ്ങനെ എല്ലാം സെപ്പറേഷൻ ആയിരിക്കും. ഈ 6 ചാനലും സെപ്പറേറ്റ് റെക്കോർഡിംഗ് ആയിരിക്കും അതിനകത്ത് നടത്തിയിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള സറൗണ്ട് ആണ് ഈ ഡോൾബി DTS പോലെയുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ ഡിഫറെന്റ് മെത്തേഡുകളാണ്. ഇതിന്റെ കോഡിംഗ് ചെയ്യുന്ന ഒരു മെത്തേഡുകളാണ് ഈ ഒരു ഡോൾബിയും DTSും. അതൊക്കെ പല കമ്പനികളാണ്. അതുപോലെ തന്നെ THS പോലെയുള്ള കമ്പനികളുണ്ട്. അപ്പൊ ഇതിൽ തന്നെ ബേസിക് വേർഷൻ ഡോൾബിയിൽ നിന്നും ഡോൾബിന്റെ എന്താ പറയാ HD ട്രൂ HD എന്നൊക്കെ പറഞ്ഞ് കുറെ വേർഷൻസ് അപ്ഡേറ്റഡ് വന്നിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഡോൾബി അറ്റ്മോസ്, അതുപോലെ തന്നെ പുതിയ വേർഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. DTSൽ അതുപോലെ തന്നെ DTS HD, DTS X എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മോഡലുകൾ, കുറെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ MI ബോക്സും ഇതിലൊരു ടെസ്റ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ 5.1 7.1 അങ്ങനെ പല വേർഷൻസ്, ഒരുപാട് സെപ്പറേഷൻ ഓഫ് ചാനൽസ് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ സിസ്റ്റം നമുക്ക് 5.1 ആണ്. നമ്മുടെ HD ഓഡിയോ റഷ് എന്ന് പറഞ്ഞാൽ 5.1 ചാനലാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ MI ബോക്സിന്റെ ഒപ്റ്റിക്കൽ ഔട്ട്പുട്ട് നമുക്ക് കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ നോക്കാനാണ് പോകുന്നത് ഇത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് HD ഓഡിയോ റഷനെ MI ബോക്സുമായിട്ട് കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 3.5 mm ഒരു ഒപ്റ്റിക്കൽ കണക്ടർ ആവശ്യമുണ്ട്. നമുക്കൊരു കേബിൾ വാങ്ങിക്കാൻ ഞാനിപ്പോൾ ഒരു കണക്ടറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും ഇതിൽ ഒപ്റ്റിക്കൽ നമ്മുടെ സാധാ ടോസ്ലിങ്ക് കേബിൾ നമുക്ക് പ്രസ് ചെയ്ത് കണക്ട് ചെയ്തിട്ട്
അതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് 3.5mm നമ്മുടെ നോർമലായിട്ടുള്ള 3.5mm ഹെഡ്സെറ്റ് ജാക്കാണിത് എൻ്റെ ഇതിൽ വരുന്നത്. ഓക്കെ, നമുക്കിതിനെ MI ബോക്സിൻ്റെ ഒപ്റ്റിക്കലായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ, എന്നാലത് ശരിക്കും കണക്റ്റ് ആവുകയുള്ളൂ. ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ആ ഒരു ഒപ്റ്റിക്കൽ സിഗ്നൽ ഇവിടെ വരുന്നുണ്ടാവും അതിൻ്റെ അടുത്ത എൻഡിൽ. ഓക്കെ, അപ്പോൾ ടോസ്ലിങ്ക് എന്നുള്ള ആ ഒരു SPDIF ഇന്നിൽ നമ്മൾ ഇത് HD ഓഡിയോ സിസ്റ്റത്തിൻ്റെ ഇന്നിലേക്ക് ഇത് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് രണ്ടിലേതിലും കണക്ട് ചെയ്ത് കൊടുക്കാം, 1-ലോ 2-ലോ കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 1-ലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ എന്നിട്ട് MI ബോക്സ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഡിവൈസ് പ്രിഫറൻസിൽ പോവുക. എന്നിട്ട് സൗണ്ടിൽ പോയിട്ട് അതിൻ്റെ ഡിജിറ്റൽ ഓഡിയോ ഉണ്ട്, അത് നമ്മൾ ഓട്ടോയിൽ വെക്കുക. അത് നമുക്ക് SPDIF വെക്കാം, പക്ഷേ എങ്കിലും ഓട്ടോയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഏത് വേണമെങ്കിലും വരും അതിൻ്റെ ഔട്ട്. ഓക്കെ, ഇത് കൂടാതെ നമ്മൾ പ്ലെയേഴ്സിലും അതിൻ്റെ ഓരോ പ്ലെയർ VLC പ്ലെയർ പോലെ പ്ലെയറിൽ പോയിട്ട് ഓഡിയോ സെറ്റിങ്സിൽ ഡിജിറ്റൽ ഔട്ടിൽ പാസ് ത്രൂ എനേബിൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചാനൽ സെപ്പറേഷൻ കിട്ടുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡോൾബിയുടെ ഒരു ഫയലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. അത് ഓരോ ചാനലും നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് സെപ്പറേഷൻ കറക്റ്റ് ആവുന്നുണ്ടെന്ന്. നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് സെൻറ്റർ ചാനലാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കാം. സെൻറ്റർ ചാനൽ പ്ലേ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് സൗണ്ട് വരുന്നത്. മറ്റു ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾ പ്ലേ ആകുമ്പോൾ നമുക്ക് സൗണ്ട് വരുന്നില്ല. അതിനർത്ഥം ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചാനൽ സെപ്പറേഷൻ നടക്കുന്നുണ്ട് എന്നാണ്. പ്രോലോജിക് ആയിരുന്നെങ്കിൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് വർക്ക് ചെയ്യുമ്പോഴും സെൻറ്റർ ചാനലിൽ സൗണ്ട് വന്നേനെ. ഓക്കെ, സെൻറ്റർ ചാനൽ നമ്മുടെ സറൗണ്ട് ടെസ്റ്റ് പാസ്സായിരിക്കുകയാണ്, ട്രാക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി FL ഫ്രണ്ട് ലെഫ്റ്റും ഫ്രണ്ട് റൈറ്റുമാണ് നമ്മളിനി ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് രണ്ടും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സെൻറ്ററിൽ സൗണ്ട് നമുക്ക് വരുന്നില്ല സെൻറ്റർ പ്ലേ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ലെഫ്റ്റാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ലെഫ്റ്റിൽ അത്യാവശ്യം നല്ല സൗണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് ചാനൽ പ്ലേ ചെയ്യുമ്പോഴും നമുക്ക് സൗണ്ട് വരുന്നുണ്ട്. റൈറ്റ് ചാനലിൽ തന്നെ കറക്റ്റ് ട്രാക്കിൽ തന്നെ നമുക്ക് സൗണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ സറൗണ്ടിൽ രണ്ടും നമുക്ക് സൗണ്ട് വന്നില്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ഡിസ്പ്ലേ നമ്മൾ ഒരു കുറഞ്ഞ ബേസിക് പ്രൊജക്ടറായ UC46 ആണ് ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്. കാരണം ഞാനത് വീഡിയോ ഈ പ്രൊജക്ടറിൻ്റെ ഒരു ക്വാളിറ്റി കുറവാണ്, എത്രത്തോളം കുറവ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഇങ്ങനെയൊരു അതിൽ ടെസ്റ്റ് ചെയ്യാൻ കാരണം. ഓക്കെ, ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് സറൗണ്ട് ലെഫ്റ്റും റൈറ്റും ആണ്. അപ്പോൾ ഇത് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് സറൗണ്ട് ലെഫ്റ്റിലും റൈറ്റിലും മാത്രമേ സൗണ്ട് വരാൻ പാടുള്ളൂ. മറ്റു ട്രാക്കുകൾ പ്ലേ ചെയ്യുമ്പോൾ സൗണ്ട് വന്നിട്ടുണ്ട് എങ്കിൽ അതൊരു പ്രോലോജിക് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ മാത്രമായിട്ട് സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഈ ട്രാക്ക് സെപ്പറേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, ഈ സറൗണ്ട് ടെസ്റ്റ് ഇത് പാസ്സാകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ സറൗണ്ട് ചാനൽസും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റ് സമയത്ത് തന്നെ വരുന്നത്. ഇനി നമ്മൾ DTS ആണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. DTS ഫയൽ ഉപയോഗിച്ചിട്ട് ഈ ഒരു ടെസ്റ്റിംഗ്. ഇപ്പോൾ സെൻറ്ററാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെൻറ്റർ ചാനൽ പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് സൗണ്ട് വന്നത്. അതിനർത്ഥം സെൻറ്റർ ചാനൽ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ്. ഇനി നമുക്ക് സറൗണ്ട് ചാനൽസാണ്, സറൗണ്ട് ലെഫ്റ്റും റൈറ്റും ആണ് ഇതിനെ ടെസ്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, Right surround, left surround. അപ്പോൾ ലെഫ്റ്റ് സറൗണ്ട് റൈറ്റ് സറൗണ്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി FR/FL ഫ്രണ്ട് റൈറ്റും ഫ്രണ്ട് ലെഫ്റ്റും ആണ് നമ്മൾ ഇനി ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ലെഫ്റ്റ് എന്ന് പ്ലേ ചെയ്യുമ്പോൾ അല്പം വോളിയം കുറവാണ്, എങ്കിലും അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ MI ബോക്സിലൊരു ഡോൾബിയുടെ മ്യൂസിക് പ്ലേ ചെയ്തിട്ട് HD ഓഡിയോ റഷിൻ്റെ ഓരോ ചാനലിലും സെപ്പറേറ്റ് മ്യൂസിക് വരുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ സെൻട്രൽ ചാനലിൽ വയ്ക്കുമ്പോൾ മാത്രം നമുക്ക് ഓഡിയോ വരുന്നത്, ബാക്കിയൊക്കെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സറൗണ്ട് മ്യൂസിക്കാണ് വരുന്നത്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. നമ്മൾ MI ബോക്സിൽ വോളിയം 0 ആക്കിയാലും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ ഫുൾ വോളിയം വരുന്നുണ്ട്. അതിനർത്ഥം ഇത് ഡിജിറ്റൽ സിഗ്നലിനെ ഒപ്റ്റിക്കലിലേക്ക് ഡയറക്റ്റ് പാസ് ത്രൂ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓഡിയോയിൽ DTS ഉണ്ട്. അപ്പോൾ നമുക്ക് DTS ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. പിന്നെ ഈ സ്ക്രീന് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ RD803 പ്രൊജക്ടറാണ്. അപ്പോൾ നമ്മൾ UC46 നമ്മുടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
നമ്മുടെ HD ഓഡിയോ റഷും MI ബോക്സും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള സൗണ്ട് ടെസ്റ്റ് നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ഒത്തിരി ഫയൽസ് ഞാൻ പ്ലേ ചെയ്ത് നോക്കി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം നോർമലായിട്ട് കിട്ടുന്ന നമ്മുടെ സിനിമകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സിനിമകൾ, സോങ്സ്, ഇതിലൊക്കെയുള്ള ഡോൾബി DTS ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് MI ബോക്സ് അല്ലെങ്കിൽ VLC പ്ലെയർ, MX പ്ലെയർ വഴിയൊക്കെ നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഔട്ട്പുട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വരുന്ന സിഗ്നൽ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പാസ് ത്രൂ ആയിട്ട് അതിൽ വരുന്ന ഡിജിറ്റൽ സിഗ്നലിനെ ഒരു വഴിതിരിച്ചു വിട്ട് ഒപ്റ്റിക്കലിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒപ്റ്റിക്കലില് നമ്മുടെ HD ഓഡിയോ റഷ് ആ സിഗ്നലിനെ എടുത്തിട്ട് കൃത്യമായിട്ട് തന്നെ ഡീകോഡ് ചെയ്ത് 5.1 സൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കറക്റ്റ് സറൗണ്ട് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ എന്താ പറയാ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് ഒരു 5.1 ഡോൾബി DTS ഒക്കെ നമുക്ക് ഇതിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ കുറെ ഫയൽസുകളൊക്കെ ടെസ്റ്റ് അടിച്ച് നോക്കി. അപ്പൊ അത് അത്യാവശ്യം നല്ല സാറ്റിസ്ഫൈഡ് ഉള്ള റിസൾട്ട് തന്നെയാണ് കിട്ടിയത് കേട്ടോ. പിന്നെ കുറെ ഫയൽസ് ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫയൽസ് പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ അതൊരു പ്രോലോജിക് ആയിട്ടാണ് വന്നത് എനിക്ക്. ഒന്നിലെ ആ ഫയൽസിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഇതിൽ സപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും വേർഷൻസ് ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള വേർഷൻസ് നമുക്ക് പ്രോലോജിക് ഒക്കെ ആയിട്ടാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, നമ്മൾ ഡോൾബി അറ്റ്മോസ്, പിന്നെ DTS X പോലെയുള്ള ചില ഫയലുകളൊന്നും ഞാൻ ടെസ്റ്റ് അടിച്ചില്ല. അതിന്റെ ഫയൽ കറക്റ്റ് ആയിട്ടുള്ള ഫയൽ എനിക്ക് കിട്ടിയില്ല. ഓക്കെ, അങ്ങനത്തെ ഫയൽ കിട്ടുകയാണെങ്കിൽ ഞാൻ പിന്നീട് ടെസ്റ്റ് അടിച്ചിട്ട് അതിന്റെ റിസൾട്ട് കൂടി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതുവരെയുള്ള ഒരു ഇത് പ്രകാരം നമുക്ക് ഈ MI ബോക്സും ഈ HD ഓഡിയോ റഷും ഈ സൺപ്ലസിന്റെ DTS മാർക്കറ്റിലുള്ള IC വരുന്ന ആ ഒരു IC ഉപയോഗിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഡീകോഡ് ചെയ്ത് എടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു HD ഓഡിയോ റഷ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.